കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ശേഷം കൊടുത്തു തുടങ്ങുന്ന ഭക്ഷണങ്ങളിൽ പ്രധാനമാണ് റാഗി അഥവാ പഞ്ഞപ്പുല്ല്, പുല്ലുപൊടി എന്നും ഇത് അറിയപ്പെടുന്നു. നല്ലൊരു ധാന്യവർഗമാണ് ഇത്. പൊതുവെ വീനിംഗ് ഫുഡ് എന്ന ഗണത്തിൽപ്പെടുന്ന ഒന്നാണിത്. അതായത് മുലപ്പാൽ ശേഷം കുട്ടിക്ക് കൊടുത്തു തുടങ്ങുന്ന ഭക്ഷണങ്ങളിൽ പ്രധാനം. റാഗി ആരോഗ്യകരമാണെന്ന് മുതിർന്നവർക്കും കുട്ടികൾക്കും. ഫിംഗർ മില്ലറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൽ പ്രധാനമായും കാർബോഹൈഡ്രേറ്റ് ആണ് അടങ്ങിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട പോഷകം എന്നത് കാൽസ്യമാണ്. റാഗി പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് തെറ്റായ രീതിയിലാണ്. നാം പൊതുവെ റാഗി കുതിർത്ത് ഇത് അരച്ച് ഇതിൻ്റെ പാൽ മാത്രം എടുത്താണ് കൊടുക്കുക. എന്നാൽ ഇതിൻ്റെ ബാക്കി വരുന്ന ചണ്ടിയിലാണ് കൂടുതൽ പോഷകമുള്ളത്. ഇതിനാൽ തന്നെ റാഗി പാൽ ആയിട്ടല്ല, അതേ രൂപത്തിൽ തന്നെ കുറുക്കിയാണ് നൽകേണ്ടത്. ഇതിൻ്റെ തവിടിലാണ് പ്രധാനമായും പോഷകങ്ങൾ വരുന്നത്. ഇതുപോലെ അല്പം വളർന്നാൽ ഇഡലി, ദോശ എന്നിവയെല്ലാം തയ്യാറാക്കുമ്പോൾ വേണമെങ്കിൽ മാവിൽ അല്പം റാഗിപ്പൊടി ചേർത്ത് നൽകാം. കാരണം റാഗി ഏറെ നല്ലതാണ്. കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ റാഗി ഉണ്ട പ്രധാനപ്പെട്ട ഭക്ഷണമാണ്. റാഗി ശർക്കരയും ചേർത്ത് തയ്യാറാക്കുന്ന വിഭവമാണിത്. ഇതും അല്പം വളർന്നാൽ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും നൽകാം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാവുന്ന പ്രധാനപ്പെട്ട ഭക്ഷണമാണ് ഇത്. അധികം വിലയില്ലാത്ത ഏറെ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണിത്. റാഗി കുഞ്ഞുങ്ങൾക്ക് നൽകിയാൽ മലബന്ധം വരുമെന്ന തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. എന്നാൽ ഇത് തെറ്റാണ്. ഇതിലെ നാരുകൾ ഉള്ളതിനാൽ തന്നെ ഇത് നല്ല ശോധന നൽകുന്ന ഒന്നാണ്.